കുടുംബം. മികച്ച സപ്പോർട്ടിംഗ് ആക്ടർ ശ്രീ സുരേഷ് വേലിക്ക് പുറത്ത്. ചിത്രം ഗ്രാൻഡ് മാസ്റ്റർ. ഇന്ത്യ കണ്ട, ഈ കേരളം കണ്ട മഹാന്മാരിൽ മഹാനായ 1923 ഒക്ടോബർ 20 ജനിക്കുകയും 1939 കേരളം കണ്ട സഖാവ് എന്നറിയപ്പെടുന്ന കൃഷ്ണപിള്ളയുടെ കയ്യിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗത്വം എടുക്കുകയും ചെയ്ത 47 സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും പുന്നപ്പറ വയലാറിന്റെ ഗർജനത്തിൽ ബ്രിട്ടീഷുകാരുടെ തോക്കിനു മുന്നിൽ വാരിക്കുന്തവുമായി നിറനെഞ്ച് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരന്റെ തോക്കിനു മുന്നിൽ പോരാട്ടത്തിനിറങ്ങിയ കേരളം കണ്ട പാവങ്ങളുടെ പലവൻ സഖാവ് VS-ന്റെ കൂടെ, സഖാവ് VS എന്ന മഹാമേരുവിന്റെ താഴെ ഒരു കീടത്തെ പോലെ, ഒരു പുഴുവിനെ പോലെ അദ്ദേഹത്തിന് നിഴലായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു മഹാഭാഗ്യം എനിക്ക് ലഭിച്ചത് എൻ്റെ ജന്മപുണ്യമായി കരുതിയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ആർജവവും ഈ തൻ്റെ ഇടവും എനിക്കുണ്ടായത്. കേരള ജനതയ്ക്കും ഇന്ത്യയ്ക്കും മാതൃകയായ സഖാവ് VS-ന്റെ കൂടെ നിൽക്കാൻ കഴിഞ്ഞത് മാത്രമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമായി ഞാൻ കരുതുന്നത്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഈ കേരളത്തിൽ VS-ന്റെ വീഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിരവധിയായ ആളുകളുണ്ട്. ആ ആളുകളുടെ മുമ്പിൽ നെഞ്ചു നിവർത്തിക്കൊണ്ട് VS ഇനിയും പോരാട്ടത്തിലേക്ക് ഇറങ്ങും. അതോടൊപ്പം അവസാന ശ്വാസം വരെ ഏത് പ്രതിസന്ധിക്കിടയിലും VS-ന്റെ കൂടെ നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യമാണെന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപൂർവ ഗായകൻ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ. ഈ പുരസ്കാരത്തിനായി 3 പേർ ഇഞ്ചോടിഞ്ച് പോരാടി. ഒടുവിൽ ഒരാൾ മാത്രം എന്ന ചിത്രത്തിലെ റീമിക്സ് ഗാനം പാടിയ ശ്രീ കടന്നപ്പള്ളി മുന്നിലെത്തുകയായിരുന്നു. ഏഴാം ബഹറിൻ്റെ ഉള്ളിലൊരു ഊക്കൻ കോട്ട ഇഫരീത്ത് രാജനെടുപ്പിച്ചേ. അതിൻ്റെ ഉള്ളിൽ 7001 പെൺകൊടിമാരെ പത്തിനിമാരായി മുത്തുതക്കത്തിൽ കുത്തിയിരിപ്പിച്ചേ. 7000 ലക്ഷം ചൈത്താന്മാരെ വിളിപ്പിച്ച് ഏഴാകാശം ഭൂമി കുലുങ്ങ് ഫരീത്ത് ഗർജിച്ച് മായ കണ്ണാടിയിലൊരു സുന്ദരിയെ ഞാൻ ദർശിച്ച് ഓളെ കൊണ്ടുവരും വരെ ഈ സ്ഥലം നിങ്ങളെ ഏൽപ്പിച്ച്. ഏഴാം ബഹറിൻ്റെ ഉള്ളിലൊരു ഉക്കൻ കോട്ട ഇഫരീത്ത് രാജനെടുപ്പിച്ച്. അതിൻ്റെ ഉള്ളിൽ 7001 പെൺകൊടിമാരെ പത്തിനിമാരായി മുത്തുതക്കത്തിൽ കുത്തിയിരിപ്പിച്ചേ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ തൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലം തോലി തുണർന്നു മാധവ മാസത്തിൽ ആദ്യം തിരിയുന്ന മാതളപ്പൂമുട്ടിൻ മണം പോലെ
ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു. അപൂർവ ഗായിക ശ്രീമതി ലതിക സുഭാഷ്. ചിത്രം ഗാന്ധി ഗ്രാമം. കാട്ടുകല്ലാകട്ടെ കാട്ടുപുല്ലാകട്ടെ ഓരോന്നിനും അതിൻ്റെതായ മഹത്വമുണ്ട്. നമ്മുടെ മഹത്വം നമ്മൾ അറിയുന്നില്ല. കസ്തൂരിമാൻ സുഗന്ധം തേടി അലയുന്നത് പോലെ അതാണ് അത് പുറപ്പെടുവിക്കുന്നത് എന്ന സത്യം മനസ്സിലാക്കാതെ അത് അലയുന്നത് പോലെ ഞാനും നിങ്ങളും അലയാതിരിക്കണം. കാട്ടുപുല്ലിനുമുണ്ട് ഭുവനം മയക്കുന്ന ചന്തവും സുഗന്ധവും, ഇവിടെ കിടക്കുന്ന കാട്ടുകല്ലിനുമുണ്ട് വിവിധ സനാതന ചൈതന്യ പ്രതീകങ്ങൾ. ഈ ഗാനത്തിലൂടെ സംഗീത സംവിധാനത്തിനുള്ള പുരസ്കാരം ശ്രീ രമേശ് ചെന്നിത്തലയും സ്വന്തമാക്കി. മികച്ച മൂന്നാമത്തെ ചിത്രം സുനന്ദയും റസൂലും. യൂത്ത് പുഷ്കരന്മാർ നിർമ്മിച്ച ഈ ചിത്രത്തിനായി കാശ് മുടക്കിയത് ചിത്രത്തിലെ നായകനായ ശശി തരൂർ തന്നെയാണ്. ശശി ലാഭം കൊയ്തപ്പോൾ നഷ്ടം സംഭവിച്ചത് മുഴുവൻ ഭാര്യ സുനന്ദയ്ക്കായിരുന്നു. ആപ്പിള് പോലത്തെ കവിള് നോക്കുമ്പം കാണണ കരള്. ആപ്പിള് പോലത്തെ കവിള് നോക്കുമ്പം കാണണ കരള്. പൊന്നിൻ കുടം മെല്ലെ കുരുക്കും, പൊന്നിൻ കുടം മെല്ലെ കുരുക്കും. അന്നപ്പിട പോലെ അടിവെച്ച് നടക്കും. കണ്ട് രണ്ട് കണ്ണ്, കണ്ട് രണ്ട് കണ്ണ്, കഥകിൻ മറവില് നിന്ന് കരിനില കണ്ണുള്ള പെണ്ണ്, കുറുനിര പരത്തണ പെണ്ണ്. മികച്ച ക്യാമറാമാൻ ശ്രീ PC ജോർജ്. ചിത്രം രണ്ടില അനങ്ങുമ്പോൾ. ഇണയെ നോക്കൂ. അങ്ങനെ അത് തന്നെ ബെസ്റ്റ്. അങ്ങനെ കുറച്ച് പ്രൊഫൈലായിട്ട് അത് തന്നെ. ഓക്കെ, ഇനി രണ്ടുപേരും താടി മാത്രം ഇങ്ങനെ മേപ്പോട്ട് തുറക്കണം ഞാൻ പറയുമ്പോ. അത് തന്നെ. UDF ഒരു ഇല പോലും അനങ്ങത്തില്ല. രണ്ടല അനങ്ങി. മേക്കപ്പ് ശ്രീ രമേശ് ചെന്നിത്തല. ചിത്രം മായാമോഹിനികൾ. പ്രത്യേക വിമർശന ചിത്രം കൃത്രിമ മഴയിൽ ഒരു രാത്രി. തിരുവനന്തപുരം കോർപ്പറേഷൻ നിർമ്മിച്ച ഈ ചിത്രത്തിലെ അഭിനയത്തിന് നായിക മാലിന്യ ചന്ദ്രികയ്ക്ക് പ്രോത്സാഹന സമ്മാനവും ലഭിക്കുന്നു. എല്ലാ വർഷവും പൊങ്കാലയ്ക്ക് ശേഷം നടക്കുന്ന ക്ലീനിങ് അർദ്ധരാത്രിയിൽ നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്ത അഭിനയ തികവിനാണ് ഈ പ്രോത്സാഹനം. രാത്രി മഴ പെയ്തു തോർന്ന നേരം, രാത്രി മഴ പെയ്തു തോർന്ന നേരം, കുളിർ കാറ്റിലില ചാത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു വീഴും നീർത്തുള്ളിതൻ
തൻ സംഗീതം തൃത്തന്തികളിൽ പടർന്ന നേരം. എല്ലാറ്റിനും തലേ തളം വെക്കേണ്ട നേരമായി.